ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക് ടു കോമേഴ്സ് അക്കാദമി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബിസിനസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ മറ്റൊരു ടോപ്പിക്ക് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് ലെവൽസ് എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് ലെവൽ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിനകത്തെ മാനേജ്മെൻറ്റിനെ വ്യത്യസ്ത ലെവലുകളായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നതിനെയാണ് നമ്മൾ ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒരു ബിസിനസ്സിനകത്ത് 3 ലെവൽസ് ഓഫ് മാനേജ്മെൻ്റ് ആണ് മെയിൻലി ഉണ്ടാവുക. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്, ലോവർ ലെവൽ ഓർ ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ്. ഇങ്ങനെ 3 ലെവലുകളായിട്ടാണ് ഏതൊരു ബിസിനസ്സിലെയും മാനേജ്മെൻറ്റിനെ തിരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ലെവലുകളായിട്ട് മാനേജ്മെൻറ്റിനെ തിരിച്ചു വെക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും അതുപോലെ ആളുകൾക്ക് കമ്മ്യൂണിക്കേഷൻ പാസ് ചെയ്ത് കൊടുക്കാനും എല്ലാം ഈസി ആയിട്ട് മാനേജ്മെൻറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തിനാണ് ഏതൊരു ബിസിനസ്സിലും മാനേജ്മെൻറ്റിനെ വ്യത്യസ്ത ലെവലുകളായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ലെവലിലും വരുന്നത് ആരെല്ലാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു ബിസിനസ്സിലെ ടോപ്പ് ലെവലിൽ നിൽക്കുന്നത് ആരായിരിക്കും നമുക്കറിയാം. മെയിൻലി ഓണേഴ്സ് തന്നെയായിരിക്കും അല്ലേ. അത് ഓരോ ബിസിനസ്സിലും അത് വ്യത്യസ്ത പേരുകളിലാണ് നമ്മൾ വിളിക്കുക. ചെയർമാന്, പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, ചീഫ് എക്സിക്യൂട്ടീവ്, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, മാനേജിംഗ് ഡയറക്ടർ, അത് വ്യത്യസ്ത പേരുകളിലാവും നമ്മൾ വിളിക്കുക. അത് ഓരോ ബിസിനസ്സിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും. അപ്പം മെയിൻലി വരുന്നത് ആരാണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അഥവാ ചീഫ് എക്സിക്യൂട്ടീവ്സ് ആണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ മെയിൻലി വരുന്നത്. അടുത്ത ലെവൽ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സ് അഥവാ മാനേജേഴ്സിനെയാണ് നമ്മൾ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും താഴെയുള്ള ലോവർ ലെവൽ അഥവാ ഓപ്പറേഷണൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്, ഓപ്പറേഷണൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഓപ്പറേഷൻ അതിൻ്റെ പ്രോസസ്സ് ചെയ്യിപ്പിക്കുന്ന മാനേജ്മെൻറ്റ്, അവരാണ് സൂപ്പർവൈസേഴ്സ്, ഫോർമാൻ, ഇവരെല്ലാം നമ്മൾ ലോവർ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നതെന്ന് വെച്ചാൽ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, ചീഫ് എക്സിക്യൂട്ടീവ്സ്, ബിസിനസ്സിലെ മെയിൻ ആളുകളാണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്. ഇവരുടെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ആ ബിസിനസ്സിൻ്റെ അകത്തെ ഡിസിഷൻസ് എടുത്തിട്ട് എന്തെല്ലാം ഗോൾസ് ആണോ അച്ചീവ് ചെയ്യാനുള്ള ഗോൾസ് ഫോം ചെയ്യുക, അവരുടെ പോളിസീസ് ഫോം ചെയ്യുക, അതുപോലെ ബിസിനസ്സിലെ പ്രോഫിറ്റ് ആൻഡ് ലോസിനെ അനലൈസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് കമ്പാരിസൺ നടത്തിയതിൻ്റെ ശേഷം ഫ്യൂച്ചറിൽ ഒരു ബിസിനസ് എങ്ങനെയായിരിക്കണം, ഇനി പുതിയതായിട്ട് ബിസിനസ്സിൽ എന്തെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ടോ, ഇങ്ങനെ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന മാനേജ്മെൻറ്റാണ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അവരാണ് ബിസിനസ് എന്ത് അച്ചീവ് ചെയ്യണം, അവരുടെ മെയിൻ ഗോൾസ് എല്ലാം ഫോം ചെയ്യുന്നത് ബിസിനസ്സിൻ്റെ ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആണ്. അങ്ങനെ അവർ ഒരു ഗോൾസ് അച്ചീവ് ചെയ്യാം, എന്തെങ്കിലും ഒരു ന്യൂ ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ ഡിസിഷൻ എന്താണോ അവർക്ക് അച്ചീവ് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ എന്ത് മാറ്റമാണോ ബിസിനസ്സിൽ കൊണ്ടുവരേണ്ടത് അതിൻ്റെ ആ റിപ്പോർട്ട് അവരെടുത്ത തീരുമാനത്തെ അവർ താഴെ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിലേക്ക് അവർ കൊടുക്കും. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മാനേജേഴ്സ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിനെയാണ് നമ്മൾ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിന് അവരെടുത്ത ഡിസിഷൻ അവർ ഇങ്ങോട്ട് പാസ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഓരോ മാനേജേഴ്സിൻ്റെയും റെസ്പോൺസിബിലിറ്റിയാണ് എന്ത് ഗോൾസ് ആണോ അച്ചീവ് ചെയ്യാൻ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ആ ഗോൾസ് അച്ചീവ് ചെയ്യാൻ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റികൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ച് ഒരു പ്ലാൻ ആരുണ്ടാക്കും? മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് അഥവാ മാനേജേഴ്സ് അതിനെക്കൊണ്ട് ഒരു ഡീറ്റെയിൽഡ് പ്ലാന് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട ഒരു പ്ലാൻ ഉണ്ടാക്കിയിരിക്കും. ഒരു ബിസിനസ്സിനകത്ത് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്ന് നമുക്കറിയാം. HR ഡിപ്പാർട്ട്മെൻറ്റ്, ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്താൽ മാത്രമേ ആ ഒരു ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ഫോം ചെയ്തിട്ടുള്ള ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്താണ് എടുക്കേണ്ടത് അവരൊരു പ്ലാൻ ഉണ്ടാക്കും. ആ ഒരു പ്ലാൻ അവരുണ്ടാക്കിയതിൻ്റെ ശേഷം അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ അടുത്ത ലെവൽ ഓഫ് മാനേജ്മെൻറ്റ്, നെക്സ്റ്റ് ലെവൽ ഓഫ് മാനേജ്മെൻറ്റ് ആരാണ്? ലോവർ ലെവൽ മാനേജ്മെൻറ്റ് അഥവാ സൂപ്പർവൈസേഴ്സിന് അവരുടെ പ്ലാന് ഇവർക്ക് പാസ് ചെയ്യും. സൂപ്പർവൈസേഴ്സാണ് ഈ ഒരു പ്ലാൻ പ്രകാരം
എംപ്ലോയീസിനെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട്, എംപ്ലോയീസിനെ കൊണ്ട് ഡയറക്റ്റ് പണിയെടുപ്പിക്കുന്ന ടോപ്പ് ലെവലല്ല, മിഡിൽ ലെവലല്ല, അതെടുക്കുന്നത് ലോവർ ലെവൽ മാനേജ്മെൻറ്റാണ്. ഡയറക്റ്റ് എംപ്ലോയീസിനോട് കോണ്ടാക്ട് ചെയ്യുന്നത്, അവരെ കൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്തിട്ട് പണിയെടുപ്പിച്ചിട്ട് ഈ ഒരു ലക്ഷ്യം നേടാൻ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിനെയും ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനെയും ഹെൽപ്പ് ചെയ്യുക എന്നതാണ് ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. അവർ ഇവരെ കൊണ്ട് ഇതെടുപ്പിച്ചിട്ട് അങ്ങനെ ഈ ഒരു ഗോൾസ് അച്ചീവ് ചെയ്യാൻ 3 ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റും ഒരുപോലെ ട്രൈ ചെയ്യുന്നുണ്ട്. അത് ക്ലിയർ ആണല്ലോ. അപ്പോൾ 3 ലെവൽസ് ഓഫ് മാനേജ്മെൻ്റാണ് ഒരു ബിസിനസ്സിനകത്തുള്ളത്. ഏതെല്ലാമാണത്? ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്, മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്, ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഏറ്റവും മുകളിൽ, ഏറ്റവും എല്ലാ ബിസിനസ്സിനകത്ത് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ടോപ്പ് ലെവൽ മാനേജ്മെൻ്റ് ആയിരിക്കും. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ടോപ്പ് ലെവലിൻ്റെയും ലോവർ ലെവലിൻ്റെയും മിഡിലായിട്ട് നിൽക്കുന്നത്. ടോപ്പ് ലെവൽ പറയുന്ന കാര്യങ്ങൾ വാങ്ങിച്ചിട്ട് അത് ലോവർ ലെവൽ മാനേജ്മെൻറ്റിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ലോവർ ലെവൽ മാനേജ്മെൻറ്റ് എന്നത് മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് അവർ പ്ലാൻ ചെയ്ത പ്രകാരം കൊടുക്കുന്ന കാര്യങ്ങൾ എംപ്ലോയീസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ലോവർ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തന്നത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.